അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്ന് നാം പറയാൻ പോകുന്ന വിഷയം നമ്മുടെ നാടുകളിലൊക്കെ സുലഭമായിട്ട് കാണപ്പെടുന്ന ഒരു ജീവിയെ സംബന്ധിച്ചാണ്. എന്ന് വെച്ചാൽ ആ ജീവിയുടെ സൃഷ്ടിപ്പിന്റെ ആവിർഭാവത്തെ സംബന്ധിച്ചാണ്. അഥവാ എപ്പോഴാണ് ആ ജീവിയെ സൃഷ്ടിക്കപ്പെട്ടത്, അതുപോലെ തന്നെ ഏത് രൂപേണയാണ് ആ ജീവിയെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നതിനെയൊക്കെ സംബന്ധിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നാം പറയാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ടോപ്പിക്കാണ്, സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിന്റെ കഥ തുടങ്ങുന്നത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലാണ്. നമുക്കറിയാം, നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിൽ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാവുകയുണ്ടായി. ഈ സമയത്ത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കപ്പൽ നിർമ്മിക്കാൻ വേണ്ടി പറയുകയാണ്. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്തിലെ ആദ്യത്തെ ആശാരിയാണ്. അപ്പോ ഈ കപ്പൽ നിർമ്മിക്കാൻ വേണ്ടി പറയുകയും റബ്ബിന്റെ കൽപ്പന പ്രകാരം മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം ഒരു കപ്പൽ നിർമ്മിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ കാര്യങ്ങളും അതിന്റെ ചരിത്ര സംഭവങ്ങളും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. നാം എല്ലാവരും ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതുമായ കാര്യങ്ങളാണ്. എന്നിട്ട് ഈ കപ്പൽ നിർമ്മിച്ചിട്ട് അതില് എല്ലാ ജീവികളിൽ നിന്നുമുള്ള ഓരോ ഇണയെയും തുണയെയും ഒക്കെ അതിൽ ആക്കിയിട്ട് ആ കപ്പൽ വെള്ളം അവിടെ വന്നപ്പോൾ അതിന്റെ മുകളിലൂടെ സഞ്ചരിക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ ഈ സഞ്ചരിക്കുന്ന അവസരത്തിൽ അതിൽ പല മൃഗങ്ങളുണ്ടല്ലോ, പല മൃഗങ്ങളുടെയും ഇണയും തുണയും ഒക്കെ ഉണ്ട്. എന്നാൽ ആണും പെണ്ണും ഒക്കെ ഉണ്ട്. പിന്നീട് അതിൽ നിന്നും മറ്റ് അതിന്റെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഈ രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് കൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിലുണ്ടായിരുന്ന ഒരു ജീവിയാണ് സിംഹം. ഈ സിംഹം എന്ത് ചെയ്തു? ഈ സിംഹം അതിൽ വെച്ചിട്ട് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലിൽ വെച്ചുകൊണ്ട് ഒന്ന് തുമ്മുമല്ലോ. അങ്ങനെ ആ തുമ്മുന്ന അവസരത്തിൽ ആ തുമ്മലിലൂടെ എന്തുണ്ടായി? ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ കാണുന്ന പൂച്ച, ഈ സിംഹം അന്ന് തുമ്മിയതിലൂടെയാണ് പൂച്ച ഉണ്ടായിട്ടുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ സിംഹത്തിന്റെ ഈ തുമ്മലിൽ നിന്നാണ് പൂച്ചയെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ തുമ്മുന്ന സമയത്ത് അവിടെ പെട്ടെന്ന് തന്നെ ഒരു പൂച്ച പ്രത്യക്ഷപ്പെട്ടു. എന്നുവെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ തുമ്മൽ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പൂച്ചനെ നിർമ്മിച്ചു, അവിടെ ഉണ്ടാക്കി സൃഷ്ടിച്ചു വെച്ചു. അപ്പൊ അങ്ങനെയാണ് പൂച്ചയുടെ തുടക്കം, അതിന്റെ സൃഷ്ടിപ്പിന്റെ ആവിർഭാവം ഇവിടെ നിന്നാണ്. ഇത് നാം മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് കൗതുകമുള്ള ഒരു കാര്യമാണ്. ഈ വിഷയമൊക്കെ ബഹുമാനപ്പെട്ട ഇമാം മൂസദ്ദമീരി തന്റെ ഹയാത്ത് ഹൈവാനുൽ കുബറ, ഈ കിതാബ് നമ്മൾ മുമ്പൊക്കെ പരിചയപ്പെടുത്തിയിട്ടുള്ള കിതാബാണ്, ജീവികളെ സംബന്ധിച്ച് പറയുന്ന കിതാബാണ്. ഈ കിതാബിൽ തന്നെ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ രണ്ടാം വാള്യം പൂച്ചയെ സംബന്ധിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്. ഇതിന്റെ 640 പേജിലാണ് ഇവിടെ ഈ ഭാഗം വരുന്നത്, പൂച്ചയെ സംബന്ധിച്ച് പറയുന്ന ഈ ഭാഗം വരുന്നത്. അതിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഈ വിഷയം കാണാം. പക്ഷെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് അന്നൽ ഹിറത്ത ഖുലിഖത്ത് മിൻ അത്സുത്തിൽ അസദി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞാൽ തീർച്ചയായും പൂച്ചയെ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് അത് സിംഹത്തിന്റെ തുമ്മലിൽ നിന്നാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് എന്നേ പറഞ്ഞിട്ടുള്ളൂ. മറ്റു വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലിൽ വെച്ചുകൊണ്ടാണ് ഈ സിംഹം തുമ്മിയതെന്നും ആ തുമ്മലിൽ നിന്നാണ് പിന്നീട് പൂച്ചയെ അവിടെ ആ സമയത്ത് പൂച്ചയെ സൃഷ്ടിക്കപ്പെട്ടത് എന്നൊക്കെയുള്ള വിഷയം പറയുന്നത്. നമുക്ക് തഫ്സീർ ഇബ്നു കസീർ അറിയാം. ഈ തഫ്സീർ ഇബ്നു കസീറിന്റെ മുസന്നിഫാണ് ഇബ്നു കസീർ. അദ്ദേഹത്തിന്റെ തന്നെ മറ്റൊരു കിതാബാണ് അൽ ബിദായത്തു വൻ നിഹായ എന്നൊരു കിതാബുണ്ട്. നമ്മളിതിൽ അതിന്റെ ഫോട്ടം കൊടുക്കുന്നുണ്ട്. അപ്പോ ഈ ആ കിതാബിൽ മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചരിത്രം, ആ ചരിത്ര സംഭവങ്ങളൊക്കെ പറയുന്ന ഭാഗത്ത് ഈ വിഷയം വളരെ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. നമുക്കത് നോക്കിയാൽ കാണാവുന്നതാണ്.
അതുകൊണ്ട് നമുക്കറിയാം ഈ പൂച്ചക്ക് എന്തുണ്ട്, ഒരുപാട് ഇവരോട് സാദൃശ്യപ്പെടുത്താവുന്ന ഒരുപാട് പ്രത്യേകതകൾ ഈ പൂച്ചക്കുണ്ട്. നമുക്കറിയാം അത് ചെറുതായി പോയി എന്നൊരു ഒരു കുറവ് മാത്രമേ അതിനുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം ഈ പറയുന്ന സിംഹം, പുലി, കടുവ ഇങ്ങനത്തെ ജീവികളുടെ സ്വഭാവ ഗുണങ്ങൾ പൂച്ചക്കുണ്ട്. നമുക്കത് വീക്ഷിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അത് ഇത്തരത്തിൽ ഈ സിംഹത്തിൽ നിന്ന് അതിനെ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടാകാം. അപ്പൊ ഏതായാലും ഇതാണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറിച്ചാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തുടർന്നും നമ്മുടെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.